ഹായ് ഓൾ, വെൽക്കം ടു ഇൻഡാസ് വേൾഡ്. ഇന്നൊരു മത്തിക്കറിയാണ്. മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നടുമുറിക്കുന്നുണ്ട്. ചട്ടിയിൽ തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി അരിഞ്ഞതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളകും വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്നിട്ട് കൈനോട് നന്നായിട്ട് ഞവണ്ടി എടുക്കുകയാണ്. തക്കാളി ഒന്നേ എടുക്കുന്നുള്ളൂ. ഞാൻ പുളിക്ക് ഇരുമ്പൻ പുളിയാണ് യൂസ് ചെയ്യുന്നത്. ശേഷം അതിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പ് ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ വേവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തക്കാളി നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ അധികം വേവാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഉടക്കും കൂടി ചെയ്തുകൊണ്ട് വേഗം വെന്ത് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ഇത് വെന്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് കുറച്ചുകൂടി വെള്ളം വറ്റി കിട്ടണം. ഞാൻ ഒന്നുകൂടി അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം പാകത്തിനായിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ കഷ്ണം മുറിച്ച് വെച്ച് മത്തിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്തി എപ്പോഴും കഷ്ണം മുറിച്ചിടുന്നതാണ്, കാണാനും ഭംഗിയുണ്ടാവാം. അതുപോലെ നന്നായിട്ട് അത് പിടിക്കുകയും ചെയ്യാം, മസാലയൊക്കെ പിടിക്കാം. മത്തി ആഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മത്തിക്ക് ഒരു 6 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെ വേവേ ഉള്ളൂ. ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കറി വാങ്ങി വെക്കാം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.